മനുഷ്യന്മാർക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോവാൻ കഴിയാത്തതിന് കാരണമായ 9 പേടികളെ കുറിച്ചും ആ പേടികളെ എങ്ങനെ മറികടക്കാം എന്നതിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ മധു ഭാസ്കരൻ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആളുകൾക്ക് എല്ലാം രക്ഷപ്പെടണം താല്പര്യമുണ്ട്, ആളുകൾക്കെല്ലാം ജീവിതത്തിൽ വിജയിക്കണം താല്പര്യമുണ്ട്. പക്ഷേ അങ്ങനെ വിജയിക്കുന്നത് താല്പര്യമുണ്ടിട്ടും ആളുകൾക്ക് വിജയിക്കാൻ കഴിയാത്തതിന് കാരണം, ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയാത്തതിന് കാരണം, അവരെ പിടിച്ച് വലിക്കുന്ന, ചിലപ്പോൾ അവർ പോലും അറിയാതെ അവരെ പിടിച്ച് വലിക്കുന്ന 9 പേടികളെക്കുറിച്ച് ഇന്ന് പഠിക്കാൻ പോകുന്നു. അപ്പോൾ അങ്ങനെ 9 പേടികൾ എന്താണ്, അതെങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിനെ സ്വാധീനിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ബെർട്രൻഡ് റസ്സൽ വളരെ പ്രശസ്തനായ ഒരു ദാർശനികനാണ്. അദ്ദേഹത്തിന് വളരെ പ്രശസ്തമായ ഒരു വാചകമുണ്ട്, ഒരു പേടിയെ മറികടക്കലാണ്, പേടിയെ അതിജീവിക്കലാണ് ജ്ഞാനം ആർജിക്കാനുള്ള തുടക്കം എന്നാണ് അദ്ദേഹം പറയുന്നത്. വിവേകത്തിൻ്റെ തുടക്കം എന്ന് പറയുന്നത് പേടിയെ കോൺക്വർ ചെയ്യാൻ കഴിയുക എന്നതാണ്. അത് അബ്സല്യൂട്ട്ലി കറക്റ്റാണ്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും മുന്നോട്ട് പോകുമ്പോൾ എല്ലാം പിടിച്ചു വലിക്കുന്ന ചില ചരടുകളുണ്ട്. ആ ചരടുകൾ, പേടി, അങ്ങനെ 9 തരം ചരടുകൾ ഏതാണ്, ആ പേടികൾ ഏതാണെന്ന് നോക്കാം. ഒന്നാമത്തെ പേടി, ഞാൻ എൻ്റെ ഒരുപാട് വീഡിയോയിൽ പ്രതിപാദിച്ചതാണ്, ഫിയർ ഓഫ് ഫെയിലിയർ എന്ന് പറയുന്ന സാധനം, തോറ്റുപോകുമോ എന്ന പേടി. മനുഷ്യനെ ഒരു കാര്യം ചെയ്യാൻ പ്രേരിപ്പിക്കാത്തതിന് കാരണം തോറ്റുപോകുമോ എന്ന പേടി. ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ ബസ് കയറാൻ നിൽക്കുകയാണ്, പക്ഷേ ബസ്സിൽ കയറിയില്ല, കാരണം ഈ ബസ് എവിടെയെങ്കിലും ഇടിച്ചാലോ എന്ന് വിചാരിച്ച ഒരാൾക്ക് ബസ്സിൽ കയറാൻ കഴിയാത്ത പോലെ, ഒരാൾ ഒരു ജീവിതത്തിൽ ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് തന്നെ അത് പരാജയപ്പെടുമോ എന്ന് വിചാരിച്ചാൽ ജീവിതത്തിൽ എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ കഴിയുക. അപ്പോൾ ഇത്തരം തോറ്റുപോകുമോ എന്ന പേടി, അത്തരം പേടികളെ മറികടക്കാൻ കഴിയാത്ത ഒരാൾക്ക് ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നാണ്. നമ്മുടെ നാട്ടിൽ ബഹുഭൂരിപക്ഷം ആളുകൾക്കും ബിസിനസ് ചെയ്യാത്തതിന് കാരണം എന്താ, ബിസിനസ് പൊളിഞ്ഞ് എന്ത് ചെയ്യും, നീ എന്താ പരീക്ഷ എഴുതാത്ത, പരീക്ഷ ഒളിഞ്ഞ്, പരീക്ഷ പൊട്ടിയ എന്ത് ചെയ്യും. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പേ അത് തോറ്റാലോ എന്ന് ചിന്തിക്കുന്നത്. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും രണ്ട് സാധ്യതകളല്ലേ ഉള്ളൂ, ഒന്ന് ജയിക്കാനുള്ള സാധ്യത, ഒന്ന് തോൽക്കാനുള്ള സാധ്യത. എന്തുകൊണ്ടാണ് നിങ്ങൾ തോൽക്കുന്ന സാധ്യതയെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മൾ അങ്ങനെയാണ് പാകപ്പെടുത്തിയേക്കുന്നത്. കാരണം ചെറുപ്പത്തിൽ നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മളെ പഠിപ്പിച്ച എന്താ, ഡേ അത് ചെയ്യുടാ, മോളി കയറുമ്പോട്ടെ, വീഴൂടാ എന്ന് പറഞ്ഞാൽ കയറാൻ കഴിയുമടാ എന്നല്ല പഠിപ്പിച്ചേക്കുന്നത്, ഡേ വീഴൂടാ, ഡേ അത് തുടലട, പൊള്ളൂടാ. അവൻ നെഗറ്റീവ് വശങ്ങൾ മാത്രം കണ്ട് ശീലിച്ചത് കൊണ്ടായിരിക്കാം നമുക്ക് പരാജയങ്ങൾ എന്ന് പറയുന്നത് വല്ലാത്ത പേടിയുള്ളതാണ്. എൻ്റെ ആദ്യത്തെ പുസ്തകം ബെനിഫിറ്റ്സ് ഓഫ് ഫെയിലിയർ, തോറ്റവർക്കും ജയിക്കാമെന്നാണ് പുസ്തകം. പിന്നെ അത് പരാജയങ്ങളെക്കുറിച്ച് പഠിച്ചതാണ്. എൻ്റെ ജീവിതത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത് എൻ്റെ പരാജയങ്ങളാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. വിജയങ്ങൾ എനിക്ക് ആഹ്ലാദം തന്നിട്ടുണ്ട്, പരാജയങ്ങൾ എൻ്റെ ജീവിതത്തിൽ വിലപിടിപ്പുള്ള പാഠങ്ങൾ തന്നിട്ടുണ്ട് എന്നാണ്. അതുകൊണ്ട് ഫിയർ ഓഫ് ഫെയിലിയറാണ് മനുഷ്യനെ പിന്നോട്ട് വലിക്കുന്ന ആദ്യത്തെ ഭയം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഭയം ഫിയർ ഓഫ് റിജക്ഷൻ എന്നതാണ്. എന്താണ് ഫിയർ ഓഫ് റിജക്ഷൻ? അത് എന്നെ അവർ ഉപേക്ഷിക്കുന്നുവോ, എന്നെ അവർ തിരസ്കരിക്കുന്നുവോ എന്ന ചിന്ത, അതാണ് ഫിയർ ഓഫ് റിജക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്നോടൊരാൾ ചോദിച്ചു, ഫിയർ ഓഫ് ഫെയിലിയറും ഫിയർ ഓഫ് റിജക്ഷനും ഒന്ന് തന്നെയല്ലേ? ഒന്ന് തന്നെയല്ല കേട്ടോ, അതിനൊരു ചെറിയ വ്യത്യാസമുണ്ട്, ഇത്രയേ ഉള്ളൂ. ഫിയർ ഓഫ് ഫെയിലിയർ എന്ന് പറയുന്നത് എൻ്റെ പ്രതീക്ഷകളിൽ ഞാൻ പരാജയപ്പെടുമോ എന്ന ചിന്തയാണ് ഫിയർ ഓഫ് ഫെയിലിയർ. എനിക്ക് ഈ പരീക്ഷയിൽ ജയിക്കണമെന്നൊരു പ്രതീക്ഷയുണ്ട്, ആ പ്രതീക്ഷ നഷ്ടപ്പെടുമോ, അതാണ് ഫിയർ ഓഫ് ഫെയിലിയർ എന്ന് പറയുന്നത്. ഫിയർ ഓഫ് റിജക്ഷൻ എന്ന് പറയുന്ന അല്ല, അതങ്ങനെയല്ല. അയാളുടെ, അതായത് മറ്റുള്ളവരുടെ പ്രതീക്ഷ എനിക്ക് നടപ്പാക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന ചിന്തയാണ്. അദ്ദേഹം എന്നെ സ്വീകരിക്കാൻ പാകത്തെ സ്വീകരിക്കാൻ കഴിയുന്നില്ല, അയാൾ എന്നെ സ്വീകരിക്കുന്നില്ല, എന്നെ അയാൾ തിരസ്കരിക്കുന്നു, എൻ്റെ ആശയങ്ങളെ തിരസ്കരിക്കുന്നു. അദ്ദേഹം സ്വീകരിക്കുമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ സ്വീകരിച്ചില്ല, അയാൾ എന്നെ തള്ളിക്കളഞ്ഞു. അതാണ് ഫിയർ ഓഫ് റിജക്ഷൻ എന്ന് പറയുന്നത്. നോക്കുകൊള്ളു, സെയിൽസിലിരിക്കുന്ന ആളുകൾക്ക് സെയിൽ ക്ലോസ് ചെയ്യാൻ കഴിയാത്തതിനൊരു പ്രധാന കാരണം ഈ ഫിയർ ഓഫ് റിജക്ഷൻ ആണ് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഞാൻ ഞാൻ നിങ്ങളുടെ ഫോം പൂരിപ്പിക്കട്ടെ എന്ന് ചോദ്യം ചോദിക്കും, അയാൾ നോ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും, അയാൾ പൈസ ഇല്ലെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും. ഇതെല്ലാം യഥാർത്ഥത്തിൽ നമ്മുടെ മനസ്സിൽ നടക്കുന്ന സംഘർഷങ്ങളാണ്. അപ്പോൾ ഫിയർ ഓഫ് റിജക്ഷൻ മനുഷ്യനെ മുന്നോട്ട് പോവാൻ തടസ്സപ്പെടുത്തുന്ന രണ്ടാമത്തെ പേടിയാണ്. മൂന്നാമത്തെ പേടി പൊതുവെ ബഹുഭൂരിപക്ഷം ആളുകൾക്കും ഉള്ളതാണ്, ഫിയർ ഓഫ് അൺസെർട്ടനിറ്റി എന്ന് പറയുന്നത്. അൺനോണിനോട്, അറിയാത്ത സാധനത്തിനോടുള്ള മനുഷ്യൻ്റെ പേടി, ഫിയർ ഓഫ് അൺസെർട്ടനിറ്റി. ഇപ്പം നോക്കിക്കോളൂ, കോവിഡിൻ്റെ സാധനം എടുത്തുള്ളൂ, കോവിഡ് എന്ന് അവസാനിക്കും, കോവിഡിന് ശേഷം എന്ന് പഴയ പോലെ തിരിച്ചു വരും, അറിയാൻ പാടില്ല, അത് പേടി നമ്മളെ മാറ്റുന്നു എന്നാണ്.
അൺസർട്ടനിറ്റി നിശ്ചയമില്ലാത്തതിനോടെല്ലാം മനുഷ്യന് വല്ലാത്ത പേടിയുള്ളവനാണ്. നിശ്ചയമുള്ളതിനോട് മാത്രമേ മനുഷ്യന് താല്പര്യമുള്ളൂ. എന്തുകൊണ്ട് സർക്കാർ ജോലികൾക്ക് പോകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്? അത് സെർട്ടനിറ്റി ഉള്ളതാണ്, ഒരിക്കലും പിരിച്ചുവിടില്ല, അതിൽ പെർമനന്റ് ജോലിയാണ് എന്നതാണ്. മറ്റത് അങ്ങനെയല്ല, അത് അൺസേർട്ടൺ ആണ്, എപ്പോ വേണമെങ്കിലും നമുക്ക് പിരിഞ്ഞു പോകേണ്ടി വരും. അപ്പൊ അൺസേർട്ടനിറ്റി ആളുകൾക്ക് ഇഷ്ടമല്ല, ആളുകൾക്ക് എപ്പോഴും പെർമനന്റ് ആയ കാര്യങ്ങളാണ് താല്പര്യം. പക്ഷേ ഞാൻ എപ്പോഴും പറയും, പെർമനന്റ് ആയതിൽ ക്രിയേറ്റിവിറ്റി ഉണ്ടാകണമെന്ന് ഒരു നിർബന്ധവുമില്ല കേട്ടോ. അൺസർട്ടനിറ്റിയിലാണ് ക്രിയേറ്റിവിറ്റി ഉണ്ടാകുന്നത്. എന്ന് നിങ്ങളുടെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടും എന്ന വാക്ക് കേട്ടോ, അന്ന് രാത്രി നിങ്ങൾ മിടുക്കനാണെങ്കിൽ നാളെ പുതിയ ചിന്തകൾക്ക് വേണ്ടി ചിന്തിക്കാൻ തുടങ്ങും എന്നാണ്. അൺസർട്ടനിറ്റി യഥാർത്ഥത്തിൽ ക്രിയേറ്റിവിറ്റിയിലേക്ക് നയിക്കും. രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും കൂടിയാൽ വെള്ളം ഉണ്ടാകും. അത് ഒരു അഞ്ചാം ക്ലാസ് വരെ പഠിച്ച ഏത് പൊട്ടനോ അറിയാം. അത് സെർട്ടനിറ്റിയാണ്. അതറിയാവുന്ന ഒരാളെ നമ്മൾ ക്രിയേറ്റീവ് ആൾ എന്ന് പറയില്ല, കുറച്ച് നോളേജ് ഉള്ള ആളെന്ന് പറയും. പക്ഷെ അങ്ങനെയല്ല, പുതിയൊരു സാധനം, ആർക്കും അറിയാൻ പാടില്ലാത്ത ഒരു സാധനം, അൺസേർട്ടനായ സാധനം. ബൾബ് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് അത് അൺസേർട്ടനായിരുന്നു. അത് ആ അൺസേർട്ടനിറ്റിയിൽ വർക്ക് ചെയ്തത് കൊണ്ടാണ് തോമസ് ആൽവ എഡിസനെ നിങ്ങളും ഞാൻ ഓർക്കുന്നത്. അപ്പൊ ക്രിയേറ്റീവായ ആളുകൾ അൺസേർട്ടനായി, അറിയാത്ത കാര്യങ്ങളിൽ കളിക്കുന്നവരെയാണ് ലോകം ഇഷ്ടപ്പെടുക. നമുക്ക് ഫിയർ ഓഫ് അൺസേർട്ടൺ, അറിയാൻ പാടില്ലാത്ത പുതിയ മനുഷ്യന്മാരെ കാണുക, പുതിയ മേഖലയിൽ പ്രവർത്തിക്കുക, പുതിയ ഓഫീസിൽ ജോലിക്ക് പോവുക, പുതിയതായി ഒരു സ്റ്റേജിൽ കയറി പ്രസംഗിക്കുക, പുതിയ കഴിവുകൾ ഉണ്ടാവുക, ഇതെല്ലാം ആളുകൾക്ക് ഭയങ്കര പേടിയുള്ള സാധനമാണ്. അതുകൊണ്ട് അൺസേർട്ടൺ, അറിയാൻ പാടില്ലാത്ത സാധനത്തിനോടുള്ള മനുഷ്യന്റെ പേടി, അതാണ് മൂന്നാമത്തെ മനുഷ്യനെ പിന്നോട്ട് വലിക്കുന്ന മൂന്നാമത്തെ പേടി. നാലാമത്തേത് ഫിയർ ഓഫ് ബീങ് ജഡ്ജ്ഡ് എന്ന് പറയും. മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്ത് വിചാരിക്കും എന്ന ചിന്ത. ആളുകൾ പല കാര്യങ്ങളും ചെയ്യാത്തതിന് കാരണം എന്താ? അവൻ എന്ത് വിചാരിക്കും, ഇവനെന്ത് വിചാരിക്കും. ഒരു പാട്ട് പാടാൻ പോണതിന് മുമ്പ് അയ്യോ പാട്ട് പാടുമ്പോൾ ഇവരൊക്കെ എൻ്റെ പാട്ടിനെ കുറിച്ച് എന്ത് ചിന്തിക്കും. ലോകത്ത് ഒരു കാര്യവും ചെയ്യാൻ പറ്റില്ല എന്നാണ് അത്തരം ചിന്തയുള്ള ആൾക്ക്. ഞാൻ എൻ്റെ വീഡിയോ ഇടുമ്പോൾ ഈ വീഡിയോയെ കുറിച്ച് നിങ്ങൾ എന്ത് ചിന്തിക്കും എന്ന ചിന്ത എനിക്ക് വന്നാൽ സ്വാഭാവികമായി എനിക്ക് ഒറ്റ വാക്ക് പോലും മര്യാദയ്ക്ക് പറയാൻ കഴിയില്ല എന്ന്. അതുകൊണ്ട് മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്ന ചിന്തയാണ് മനുഷ്യനെ പ്രവർത്തനരഹിതനാക്കുന്ന അടുത്തൊരു പേടി എന്ന് പറയുന്നത്. അഞ്ചാമത്തെ പേടി ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ട് എന്നാണ് പറയുക. ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ട്, FOMO, ഫോമോ എന്ന് ഷോർട്ട് ഫോമിൽ പറയപ്പെടുന്ന, അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ പഠനം നടക്കുന്ന ഒരു സാധനമാണ് ഫോമോ എന്ന് പറയുന്നത്. ഡാൻ ഹെർമാൻ എന്ന് പറയുന്ന മാർക്കറ്റിംഗ് സ്ട്രാറ്റജിസ്റ്റാണ് ഈ വാക്ക് ആദ്യമായി വിനിയോഗിച്ചത്. എന്താണ് ഈ പേടിയുടെ ഒരു പ്രത്യേകത? സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ ഈ പേടി കൂടുതലാകുന്നു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. എന്താണ് ഈ പേടി? മറ്റുള്ളവർക്കുള്ള പലതും എനിക്ക് മിസ് ചെയ്യുന്നു എന്ന പേടി, അതാണ് ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ട് എന്ന് പറയുന്നത്. ഉദാഹരണം, നിങ്ങളുടെ സുഹൃത്ത് ഭാര്യയും ഒരു നല്ല കാറിൽ എവിടെയെങ്കിലും ടൂർ പോയി എന്ന് കരുതുക. അത് കാണുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഒരു പേടി തോന്നി, എനിക്ക് തോന്നുന്നില്ല ഞാനിതെല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയാണ്, എനിക്ക് അങ്ങനത്തെ ഒരു സന്തോഷമില്ല, എനിക്ക് ടൂർ പോകാൻ പറ്റുന്നില്ല എന്ന് ചിന്ത. ഇതാണ് ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ട് എന്ന് പറയുന്നത്. ആരോ എവിടെയോ പോയി അവരുടെ ഒരു വസ്ത്രം കണ്ടു, സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയപ്പോൾ നമ്മുടെ ഫ്രണ്ട് ഒരു പുതിയ ഡ്രസ്സ് എടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ പുതിയൊരു യാത്ര പോയിരിക്കുന്നു. ഇതെല്ലാം നമുക്കുണ്ടാക്കുന്ന, അത് കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു പേടി, ഇതിനെയാണ് ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ട് എന്ന് പറയുന്നത്. നോക്കൂ, ഈ പേടി രണ്ട് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ്. ഒന്ന്, ഇത് അസൂയയ്ക്ക് കാരണമായേക്കാം, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇത് ഡിപ്രഷനിലേക്ക് നയിച്ചേക്കാം എന്നാണ്. കാരണം ഇതെല്ലാവർക്കും എനിക്ക് മാത്രമൊന്നുമില്ല, ഞാൻ മാത്രം ഇങ്ങനെയായി എന്ന ചിന്ത, ഇതാണ് ഫോമോ എന്ന് പറയുന്ന അഞ്ചാമത്തെ പേടി. ആറാമത്തെ പേടി ഫിയർ ഓഫ് ഇൻഎഡ്യൂക്യുസി എന്ന് പറയുന്ന സാധനം, എനിക്ക് കുറവുണ്ട് എന്ന ചിന്ത. എനിക്ക് ഈ കഴിവില്ല, എനിക്ക് നന്നായിട്ട് ഇംഗ്ലീഷ് പറയാൻ അറിഞ്ഞുകൂടാ, എനിക്ക് അയാളെ പോലെ സംസാരിക്കാൻ അറിഞ്ഞുകൂടാ, എനിക്ക് ഈ കാര്യം ചെയ്യാനുള്ള ശേഷിയില്ല, അതുകൊണ്ട് പേടി. ഒരു കാര്യം, ഒരു മീറ്റിംഗിൽ ഒന്ന് സംസാരിക്കാൻ പറഞ്ഞാൽ അതിനുള്ള എനിക്ക് കഴിവുണ്ടോ എന്ന് ചിന്തിക്കുന്ന ഒരു ഇൻഫീരിയർ തിങ്കിങ് ആണ് ഫിയർ ഓഫ് ഇൻഎഡ്യൂക്യുസി എന്ന് പറയുന്നത്. എൻ്റെ കുറവുകളെക്കുറിച്ചുള്ള പേടി,
ഈ ഇത്തരം കുറവുകളെക്കുറിച്ചുള്ള പേടി ഒരാളെ കുറവുകൾ മനുഷ്യന്മാർക്ക് ഉണ്ടാകുമെന്നും തൻ നിറവുകളെയാണ് കാണേണ്ടതെന്നും ആ കുറവുകളെ നിരന്തരം കുറവുകളിൽ പണിതു അത് നമുക്ക് പിന്നീട് ഒരു നിറവ ഒരു സ്ട്രെങ്ത് ആയി മാറ്റാൻ കഴിയുമെന്ന ചിന്ത വരുന്നതിന് പകരം ഈ കുറവുകളെ വിചാരിച്ച് പേടിച്ചുകൊണ്ട് ഇരിക്കുക അതാണ് ആറാമത്തെ പേടി ഏഴാമത്തെ പേടി ഫിയർ ഓഫ് ഐസൊലേഷൻ ഞാൻ ഒറ്റപ്പെട്ടിരിക്കുന്നുവോ എന്ന പേടി ബന്ധങ്ങൾ നിങ്ങൾ നോക്കിക്കോ ആത്മഹത്യ ചെയ്യുന്ന ആളുകൾക്കെല്ലാം ഈ പേടി എവിടെയെങ്കിലും വന്നിട്ടുണ്ടാകും എന്നാണ് എൻ്റെ ഒരു നിഗമനം എനിക്കാരുമില്ല ഞാൻ ഒറ്റപ്പെട്ടിരിക്കുന്നു എനിക്കൊരു പ്രശ്നം വന്നപ്പോൾ എന്നെ സംരക്ഷിക്കാൻ എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ലെന്ന ചിന്ത ഇയാളെ ഒറ്റപ്പെടുത്തി കളയുന്നു എന്നാണ് ഇത് വല്ലാത്തൊരു വേദനാജനകമായ ഒരു സാധനമാണ് എന്ന് നമ്മൾ അറിയണം കേട്ടോ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറഞ്ഞ ആരെങ്കിലും നിങ്ങളോട് എന്തെങ്കിലും ഒരു കാര്യം വിളിച്ചൊരു സംസാരിക്കുമ്പോൾ നിങ്ങളതിനെ കെയർ ചെയ്യണം കാരണം അയാൾക്ക് ആ സമയത്ത് തോന്നിയേക്കുന്ന ഞാൻ ഒറ്റപ്പെട്ടു എന്നൊരു തോന്നലായിരിക്കും ചിലപ്പോൾ അയാളുടെ ജീവിതത്തിനെ അവസാനിപ്പിക്കാൻ കാരണമാകുന്നത് നമ്മളൊരു ഒറ്റപ്പെട്ട ദ്വീപല്ല ഒരുപാട് മനുഷ്യന്മാർ നമ്മളെ ചുറ്റിയുള്ളുണ്ടെന്നും ഒരുപാട് നല്ല മനുഷ്യന്മാരുള്ള ലോകത്തിലാണ് ഞാനും ജീവിക്കുന്നതെന്നും ഈ സമൂഹത്തിൻ്റെ ഭാഗമാണ് ഞാനെന്ന തോന്നലില്ലാതെ ഞാൻ ഒറ്റപ്പെട്ടിരിക്കുന്നു എന്ന പേടിയാണ് ഏഴാമത്തെ പേടി എട്ടാമത്തെ പേടി ലോകത്തിൽ ഒരുപാട് മനുഷ്യന്മാരും ഒരുപാട് തറവാടുകളും ഒരുപാട് കമ്പനികളും കാണാതെ പോയതിന് കാരണമായ എട്ടാമത്തെ പേടി ദ ഫിയർ ഓഫ് ചേഞ്ച് എന്നാണ് മാറാൻ താല്പര്യമില്ലാതെ മാറാനുള്ള പേടി എന്താണ് ഇതിന് കാരണം എല്ലാ മാറ്റങ്ങളും ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എല്ലാ മാറ്റങ്ങളും ഡിസ്കംഫർട്ട് ക്രിയേറ്റ് ചെയ്യും അപ്പൊ മാറാതിരിക്കാനുള്ള പേടി എന്താ കാരണം നിലവിലുള്ള കംഫർട്ട് പൊളിയുമോ എന്ന് പേടി ഞാനിപ്പോൾ ഒരു സുഖത്തിൻ്റെ വലയത്തിലാണ് ഇത് ചെയ്യാൻ പോയാൽ ഈ മാറ്റം ഞാൻ കൊണ്ടുവന്നാൽ എൻ്റെ നിലനിൽക്കുന്ന സുഖം പോകുമല്ലോ ഫിയർ ഓഫ് ചേഞ്ച് ഈ പേടിയുള്ളവർ ചരിത്രത്തിൽ കാണാതെ പോയിട്ടുണ്ടെന്ന് ഒരുപാട് എക്സാമ്പിൾ നമ്മുടെ നാട്ടിലെ തറവാടുകൾ നോക്കും ഒരുപാട് നിങ്ങളുടെ നാട്ടിൽ ഉയർന്നു നിന്ന പല തറവാടുകളുടെയും അഡ്രസ്സ് പോലും കാണാനില്ല കാരണം മാറാൻ മറന്നുപോയവർ എറണാകുളം എം ജി റോഡിൽ കണ്ട ഒരുപാട് സ്ഥാപനങ്ങൾ ഇന്ന് കാണാനില്ല മാറാൻ മറന്നുപോയവർ നോക്കിയോ എവിടെ പോയി അംബാസിഡർ എവിടെ പോയി കൊഡാക്ക് എവിടെ പോയി ഹമ്മർ എവിടെ പോയി എന്ന ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം മാറാൻ മറന്നുപോയവർ എന്നാണ് ഫിയർ ഓഫ് ചേഞ്ച് ഫോസിലാവാൻ നമ്മളെ വഴിവെക്കും അതാണ് എട്ടാമത്തെ പേടി ഒമ്പതാമത്തെ പേടി ഫിയർ ഓഫ് ലൂസിങ് കൺട്രോൾ നിയന്ത്രണം കൈവിട്ടു പോകുമ്പോൾ ഉണ്ടാകുന്ന പേടി നിയന്ത്രണം കൈവിട്ടു പോകുന്നുവോ എന്ന പേടി അത് കുടുംബത്തിലായിക്കോട്ടെ ജീവിതത്തിലായിക്കോട്ടെ ബിസിനസ്സിലായിക്കോട്ടെ എൻ്റെ നിയന്ത്രണം കൈവിട്ടു പോകുമ്പോൾ നല്ല ആരോഗ്യത്തോടു കൂടി ജീവിക്കുന്നു പെട്ടെന്നൊരു ദിവസം കിടപ്പിലായി ശരീരം നമ്മുടെ നിയന്ത്രണം വിട്ടു പോകുന്ന പേടി അങ്ങനെ നമ്മുടെ കൺട്രോൾ വിട്ട് മക്കൾ നമുക്കളെ ചില പേരൻസ് അടിച്ചു വളർത്തുമ്പോൾ പറഞ്ഞതൊക്കെ കേൾക്കും ഒരു പ്രായം കഴിഞ്ഞ് അച്ഛനെ പണി നോക്കാൻ പറയും അപ്പോൾ എൻ്റെ മകൻ കൈവിട്ടു പോയതില്ലേ എന്ത് സംഭവിക്കാൻ പോകുന്നു എന്ന പേടി ഫിയർ ഓഫ് ലൂസിങ് കൺട്രോൾ ഈ ഒമ്പത് പേടികൾ മനുഷ്യനെ വേട്ടയാടുകയും അയാളുടെ ജീവിതത്തിൽ മുന്നോട്ട് പോവാൻ തടസ്സമുണ്ടാക്കുകയും ചെയ്യുന്നതാണ് ഈ ഒമ്പത് പേടികളെയും ബോധപൂർവം ഒരാൾക്ക് മറികടക്കാൻ കഴിയും എന്നതാണ് അതിൻ്റെ ബ്യൂട്ടി എങ്ങനെയാണ് മറികടക്കാൻ കഴിയുക ഒരു ആറ് സ്റ്റെപ്പുകൾ പറയാം ഒന്നാമത്തെ കാര്യം ഇതിൽ ഏത് പേടിയാണ് നിങ്ങളെ അലട്ടുന്നത് എന്ന് ആദ്യം കണ്ടുപിടിക്കുക ഇപ്പോൾ ഉദാഹരണം ഫിയർ ഓഫ് ഫെയിലിയർ ആണോ എൻ്റെ പ്രതീക്ഷകൾ നടക്കില്ല എന്ന പേടിയാണോ മറ്റുള്ളവരുടെ പ്രതീക്ഷകൾ നടക്കാതെ പോകുമെന്ന പേടിയാണോ അപ്പോൾ ഫിയർ ഓഫ് ഫെയിലിയർ ആണോ ഫിയർ ഓഫ് റിജക്ഷൻ ആണോ ഫിയർ ഓഫ് അൺസേർട്ടനിറ്റി ആണോ എന്നെ അലട്ടുന്നത് ഇതിൽ ഏത് പേടിയാണ് എന്നെ അലട്ടുന്നത് എന്തുകൊണ്ടാണ് ആ പേടി അലട്ടുന്നത് എന്ന് ആദ്യം മനസ്സിലാക്കുക അതാണ് ഒന്നാമത്തെ കാര്യം അവയർനെസ് ക്രിയേറ്റ് ചെയ്യുക നിങ്ങളുടെ പേടി ഏതാണെന്ന് നിങ്ങൾക്ക് പോലും അറിഞ്ഞില്ലെങ്കിൽ എങ്ങനെയാണ് അതിനെ മറികടക്കാൻ കഴിയുക രോഗം എന്താണെന്ന് അറിയാത്ത കാലത്തോളം അതിന് സൊല്യൂഷൻ കണ്ടെത്താൻ കഴിയില്ല സോ അതാണ് ഒന്നാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം ആ പേടി എഴുതുക എല്ലാത്തിനും എഴുതുക എഴുതുക എന്ന് പറഞ്ഞ കാരണം എഴുതുമ്പോൾ രണ്ട് കാര്യങ്ങൾ സംഭവിക്കും ഒന്ന് അത് പുറത്തേക്ക് വന്നു രണ്ട് അതിന് ക്ലാരിറ്റി ഉണ്ടാകുന്നു അതുകൊണ്ട് എഴുതുക എന്നതാണ് രണ്ടാമത്തെ കാര്യം മൂന്നാമത്തെ കാര്യം ഈ പേടിയെക്കുറിച്ച് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള നിങ്ങൾ വിശ്വസിക്കാവുന്ന നിങ്ങളുടെ വെൽവിഷറായ ഒരാളോട് ഷെയർ ചെയ്യുക എന്നാണ് അത് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം
ഇത്തരം പേടി പറയുമ്പോൾ അതിനെ ചൂഷണം ചെയ്യുകയോ കളിയാക്കുകയോ ചെയ്യുന്ന ആളോടല്ല അത് പറയേണ്ടത്. പകരം നിങ്ങളുടെ നന്മ കാംക്ഷിക്കുന്ന, നിങ്ങളുടെ വളർച്ചയിൽ താല്പര്യമുള്ള, നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളുകളുടെ ഈ പേടി ഷെയർ ചെയ്യുക. കാരണം പേടി ഷെയർ ചെയ്യുമ്പോൾ തന്നെ അതിനൊരു ആശ്വാസം കിട്ടും. മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം, ഈ പേടി അങ്ങനെ സംഭവിച്ചാൽ എക്സ്ട്രീം എന്ത് സംഭവിക്കും എന്ന് ഒന്ന് ചിന്തിച്ചു നോക്കാം. വർസ്റ്റ് സിനാരിയോ എന്തായിരിക്കും? ഞാനൊരു പരീക്ഷ എഴുതാൻ പോകുന്നു, തോറ്റുപോകുമോ എന്ന് പേടി എന്നെ അലട്ടുന്നു. ഇനി തോറ്റാൽ എക്സ്ട്രീം എന്ത് സംഭവിക്കും? ഞാൻ പലപ്പോഴും വലിയ പ്രശ്നം പറഞ്ഞു വരുന്ന ആളോട് ഞാൻ ചോദിക്കും, എക്സ്ട്രീം എന്താ സംഭവിക്കുക? പറയും, സാർ ഇയാള് പോകും തോന്നുന്നു, ഇയാൾ ഓഫീസിൽ നിന്ന് വിട്ടു പോകും തോന്നുന്നു. ഞാൻ അയാൾ പോയാൽ എക്സ്ട്രീം എന്ത് സംഭവിക്കും? പറയും. ആ എക്സ്ട്രീം സംഭവിക്കുന്ന കാര്യത്തിനെ കുറിച്ച് നിങ്ങൾക്കറിയാമെങ്കിൽ ബാക്കിയൊന്നും നിങ്ങൾ അലട്ടുന്ന പ്രശ്നമേ ഇല്ല. ആ വസ്റ്റ് എന്ത് സംഭവിക്കും എന്നൊന്ന് ചിന്തിച്ചു നോക്കും. അത് എക്സ്ട്രീം കണ്ടു, പിന്നെ അതിൻ്റെ അപ്പുറത്തൊന്നും സംഭവിക്കാനില്ല. അതാണ് അഞ്ചാമത്തെ കാര്യം. ആറാമത്തെ കാര്യം, പേടി മാറാൻ ഏറ്റവും മികച്ച മാർഗം ആക്ട് ചെയ്യുക എന്നതാണ്. ഏത് കാര്യത്തിലാണോ പേടിയുള്ളത് അതുമായി ബന്ധപ്പെട്ട ആക്ടിവിറ്റികൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചെയ്യുക. പേടി മാറാൻ ഈ ലോകത്ത് ഒരു മരുന്നുമുള്ളതായി എൻ്റെ അറിവിലില്ല. ഒരു സ്റ്റേജിൽ കയറുന്നതിന് മുമ്പ് സ്റ്റേജിൽ കയറിയാൽ എനിക്ക് ഞാൻ എൻ്റെ പ്രസംഗം പൊളിഞ്ഞു പോകുമോ എന്ന് പേടിക്കുന്ന ഒരാൾ ചെയ്യേണ്ട കാര്യം, അതിനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ഒരുക്കം കുറച്ചും കൂടി നന്നായി അത് എങ്ങനെ ചെയ്യാം, ആദ്യത്തെ സ്റ്റെപ്പ് ഇന്നലെ, രണ്ടാമത്തെ സ്റ്റെപ്പ്, അങ്ങനെ ഓരോ സ്റ്റെപ്പിലും മെല്ലെ മെല്ലെ ആ സാധനം പ്രവൃത്തിയിലൂടെ, കാരണം പ്രവൃത്തിയാണ് പേടി മാറ്റുന്ന ഏക മാർഗം. പാറ്റയെ പേടിക്ക്, പാറ്റയെ പേടി മാറ്റാൻ പാറ്റയുടെ അടുത്ത് ചെല്ലുക എന്നതല്ലാതൊരു മാർഗമില്ല. അപ്പൊ ആക്ട് ചെയ്യുക എന്നാണ് അഞ്ചാമത്തെ കാര്യം. ആറാമത്തെ കാര്യം, അങ്ങനെ ആക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഭയത്തിൽ നിന്ന് കിട്ടുന്ന സ്വാതന്ത്ര്യത്തിനെ ശരിക്കും ഒന്ന് ആഘോഷിക്കുക എന്നതാണ്. കാരണം പേടിയിൽ നിന്ന് സ്വാതന്ത്ര്യം കളയുന്നത് പേടിയാണ്. മനുഷ്യന്റെ സ്വാതന്ത്ര്യം ഇല്ലാതാക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് പേടിക്കാണ്, എല്ലാത്തിനും പേടി. അപ്പൊ ആ പേടിയിൽ നിന്ന് പുറത്തു വരുന്ന യഥാർത്ഥത്തിൽ ഒരു സ്വാതന്ത്ര്യമാണ് ആ സ്വാതന്ത്ര്യത്തിനെ ആഘോഷിക്കുക എന്നാണ്. ഇത്തരം ആറ് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ലോകത്തിന്റെ ഏത് പേടിയും നമുക്ക് മറികടക്കാം. പ്രിയമുള്ളവരെ, ഈ ഒമ്പത് പേടികൾ നിങ്ങളെ പിന്നോട്ട് വലിക്കുന്ന ചരടുകളാണ്. നിങ്ങൾ മുന്നോട്ട് പോകുന്ന സമയത്ത് ഒമ്പത് ചരടുകൾ വെച്ച് പിന്നോട്ട് ജീവിതം വലിച്ചുകൊണ്ടിരുന്നാൽ നമ്മളിടുന്ന എഫേർട്ട് പലതും, നമ്മളിടുന്ന എനർജി മുഴുവനും ഡ്രെയിനായി പോകും. അതുകൊണ്ട് ഇത്തരം ഒമ്പത് ചരടുകളെ മറികടന്ന് മുന്നോട്ട് പോകുമ്പോൾ ജീവിതം അത്യുച്ഛലമായി മുന്നോട്ട് പോകും. ജീവിതം മുന്നോട്ട് പോകാൻ ഉള്ളതാണ്. മാർട്ടിൻ ലൂഥർ കിങ് പറഞ്ഞ പോലെ, പറക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഓടുക, ഓടാൻ കഴിയില്ലെങ്കിൽ നടക്കുക, നടക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഇഴഞ്ഞു പോവുക, എന്തു തന്നെയായാലും നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കണം എന്നതാണ്. ജീവിതം മുന്നോട്ട് പോകാനുള്ളതാണ്. പ്രിയമുള്ളവരെ, അടുത്ത ആഴ്ച ഒരു പുതിയ വിഷയവുമായി വീണ്ടും കാണാം. താങ്ക് യു സോ മച്ച്.